രസകരമായ പഴഞ്ചൊല്ലുകളും അതിന്റെ വ്യാഖ്യാനവും. ആലിൻകായ് പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ്. ആശയം ആഗ്രഹിച്ചത് കിട്ടുമ്പോൾ കഴിക്കാൻ പറ്റാതാവുക, അവസരം പാഴാക്കുക. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാമോ? ആശയം സമ്പത്ത് കുറഞ്ഞാലും അഭിമാനം കളയില്ല. ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കു തന്നെ കേട്. ആശയം ശക്തി ഇല്ലാത്തവന് എന്നും നാശം തന്നെ. ഇഷ്ടമില്ലാത്തച്ചി തൊട്ടതൊക്കെ കുറ്റം. ആശയം താല്പര്യമില്ലാത്തയാൾ ചെയ്യുന്നതിനൊക്കെ കുറ്റം പറയുക. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. ആശയം സഹായം ചെയ്യുന്നത് ഇല്ലാതാക്കരുത്. ഉണ്ട ചോറിൽ കല്ലിടരുത്. ആശയം ഉപകാരം ചെയ്യുന്നവരോട് ഉപദ്രവം കാട്ടരുത്. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം. ആശയം ആളെ കാണുമ്പോൾ തന്നെ സ്വഭാവം അറിയാം. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ആശയം തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കും. ഉള്ളത് കൊണ്ട് ഓണം പോലെ. ആശയം കുറച്ചേയുള്ളെങ്കിലും സന്തോഷത്തോടെ കഴിയുക. ഉണ്ടവൻ അറിയുന്നില്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം. ആശയം യഥാർത്ഥ സ്ഥിതി അനുസരിച്ച് പ്രവർത്തിക്കണം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും. ആശയം തോൽക്കുമ്പോൾ തർക്കിക്കുക. ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിൽ ഇരിക്കുന്നത് പോകുകയും അരുത്. ആശയം നഷ്ടം കൂടാതെ ലാഭം നേടണമെന്ന ചിന്ത. കടയ്ക്കൽ നനച്ചാലേ തലയ്ക്കൽ പൊടിക്കൂ. ആശയം ശരിയായ പ്രവൃത്തിക്ക് ശരിയായ ഫലം ലഭിക്കൂ. 5 വിരലും ഒരുപോലെയല്ല. ആശയം എല്ലാ മക്കളും ഒരുപോലെയല്ല. 5-ൽ അറിഞ്ഞില്ലെങ്കിൽ 50-ൽ അറിയും. ആശയം ചെറിയ നഷ്ടം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ നഷ്ടം വരും. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്. ആശയം ആശ്വാസത്തിന് ചെയ്യുന്നത് അപകടകാരിയാവരുത്. തീയില്ലാതെ പുകയില്ല. ആശയം കാരണം കൂടാതെ കാര്യമുണ്ടാകില്ല. നനഞ്ഞിടം കുഴിക്കരുത്. ആശയം സഹായിക്കാൻ സന്മനസ്സുള്ളവരെ എപ്പോഴും അലട്ടുന്നത് ശരിയല്ല. നാടു മറന്നാലും മൂട് മറക്കരുത്. ആശയം മറ്റെന്തു മറന്നാലും അടിസ്ഥാനം മറക്കരുത്. നാളെ നാളെ നീളെ നീളെ. ആശയം പിന്നേക്ക് വൈക്കി വെക്കുന്ന കാര്യം നീണ്ടുപോകും. നിത്യാഭ്യാസി ആനയെ എടുക്കും. ആശയം
ഇല്ലാത്തതായി ഒന്നുമില്ല. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പട. ആശയം: ഒരിടത്തെ കുഴപ്പം കണ്ട് ഒഴിഞ്ഞു മാറി മറ്റൊരിടത്ത് ചെന്നപ്പോൾ അവിടെ അതിലും വലിയ കുഴപ്പം. പണമെന്ന് പറഞ്ഞാൽ പിണവും വാ പിളർക്കും.